ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ബേബീസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ആവി പറക്കുന്ന കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂവട കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയാണ്, എണ്ണയൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റി ആട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനിതാ അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ സോഫ്റ്റായി കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കാൻ നല്ലത് കേട്ടോ. പിന്നെ ആവശ്യത്തിലുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഞാൻ ശർക്കരയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്, തേങ്ങയും. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സാക്കിയാൽ മാത്രമേ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ രണ്ടിൻ്റെയും ഫിൽ ഒരേ സമയം കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ ഒരു ഭാഗത്തും ശർക്കര ഒരു ഭാഗത്താവും. ഇനി ഇത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ ചെറിയ ബോൾസാക്കിയതൊക്കെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന, അപ്പോൾ എന്താ ഇങ്ങനെ ഇതുപോലെ അമർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി, പെട്ടെന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ നടുവിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം തേങ്ങയും ശർക്കരയും വെച്ച് കൊടുത്താൽ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇത് വെച്ചതിന് ശേഷം എന്താ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഇത് നന്നായിട്ട് ഒട്ടിച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് പൂവട. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. പൂവട ഒരു അച്ചൊന്നും വേണ്ട, നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ആവിയിലാണ് വെച്ച് ഇതാവുന്നത് കേട്ടോ. അപ്പോൾ ആവിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളത്തിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ ഒരു ഓട്ടയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുഴുവനും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവിയിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നല്ല പോലെ അതിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, വെന്തിക്കണോ നോക്കാം. അപ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം, ചൂടാറിയതിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ സമയത്ത് ചെറിയൊരു ഒട്ടലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തൊക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായും കരുതുന്നുണ്ട്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.